അങ്ങനെ ഞാൻ ട്രിവാൻഡ്രമൊക്കെ വിട്ട് നേരെ കർണാടകയിലേക്ക് പോയാലോ എന്ന് ആലോചിച്ച് കർണാടകയിലെത്തി. ഇവിടെ മൈസൂർ ഗുണ കേവ്സിലെത്തി കേട്ടോ. അങ്ങനെ ഞാൻ അവിടുത്തെ ആംബിയൻസ് ഒക്കെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല എന്ന് തന്നെ രക്ഷയില്ല. ആദ്യമായിട്ടാണെങ്കിൽ ഇങ്ങനെയുള്ള ആംബിയൻസിലുള്ള ഒരു ഹോട്ടലിലേക്ക് കയറുന്നത്, അതും ലൈക്ക് എ കേവ്. എന്താ പറയുക, അടിപൊളി ആംബിയൻസ്, വേറൊരു രക്ഷയില്ല. ലൈറ്റിംഗ് ആയിരുന്നല്ലോ, ആ ഒരു ചെറിയ ലൈറ്റിങ്ങിലാണ് എല്ലാവരും ഇരിക്കുന്നതും കഴിക്കുന്നതൊക്കെ. പിന്നെ മെനു എന്ന് പറയുന്നത് ഒത്തിരി വെറൈറ്റി ടൈപ്സ് ഓഫ് മെനു ഉണ്ട്. ഞാൻ ചിക്കൻ ന്യൂഡിൽസ് പറഞ്ഞു, ഇവിടുത്തെ കർണാടകയും കൂടെ ആയതുകൊണ്ട് ഏത് രീതിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടല്ലോ. അപ്പം ന്യൂഡിൽസ് തന്നെ പറഞ്ഞു. ചിക്കൻ ന്യൂഡിൽസ് ഒരു രക്ഷയില്ല, പൊളിയായിരുന്നു, അതും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ റൊമാലി റൊട്ടിയും ഞാൻ ബട്ടർ ചിക്കനും ആയിരുന്നു പറഞ്ഞത്. ചിക്കൻ കർണാടക സ്റ്റൈൽ ടൈപ്പ് ഒരു ചിക്കൻ ഗ്രേവി ആയിരുന്നു. ആ ഒരു ടേസ്റ്റ് അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. റൊമാലി റൊട്ടിയും ആയിരുന്നു. അത് കഴിഞ്ഞ് കൈ കഴുകാനൊക്കെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ അവിടെ പോലെ വാഷ് പീസൊന്നുമില്ല, ഇങ്ങനെ തന്നെ കൈ കഴുകണം. പിന്നെ ഒരു ജ്യൂസും കുടിച്ച് വൈൻഡപ്പ് ചെയ്തു.